അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലൊക്കെ പോയേക്കാം. ഹലോ ഗൈസ്, Kkd Audiosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ആംപ്ലിഫയറിൻ്റെ റിപ്പയറിംഗ് ആണ്. നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത് വിശാഖയുടെ ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൊക്കെ പോയേക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആംപ്ലിഫയർ. ഇതിൻ്റെ ഉടമ പറഞ്ഞേക്കുന്ന കംപ്ലയിൻ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ USB മോഡ്യൂളും പിന്നെ ഇതിൻ്റെ വലത്ത് സൈഡ് വോളിയം കൺട്രോളും വർക്ക് ചെയ്യുന്നില്ല എന്നാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം തുറന്ന് നോക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ കഴിയും ബ്ലൂടൂത്ത് മോഡ്യൂളിൻ്റെ സിഗ്നൽ വയറെല്ലാം പോയി കിടക്കുകയാണ്. കൂടാതെ ഇതിൻ്റെ സെലക്ടർ സ്വിച്ചിൻ്റെ അവിടുത്തെ കണക്ഷനും പോയി കിടക്കുകയാണ്. ബാക്കിൽ നിന്ന് വരുന്ന ഓക്സിൻ്റെ കണക്ഷനാണ് പോയി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നമുക്കൊരു മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഓക്കെ ആണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ആംപ്ലിഫയർ നിലവിൽ ഓപ്പൺ സർക്യൂട്ട് ഒന്നുമല്ല. അപ്പോൾ നമുക്കൊന്ന് സപ്ലൈ കൊടുത്ത് നോക്കാം. നമുക്ക് പോയി കിടക്കുന്ന വയറെല്ലാം സോൾഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട് എന്ന ബ്ലൂടൂത്ത് മോഡ്യൂളിൻ്റെ വയർ സോൾഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കത് ബാക്കിൽ നിന്ന് വരുന്ന ഓക്സുമായിട്ട് ഷോർട്ട് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് സോൾഡർ ചെയ്തേക്കാം. ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും ഇതുപോലെ റിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്ലഗ് ഊരിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ പവർ സ്വിച്ചിൻ്റെ അവിടെയൊക്കെ ഹൈ വോൾട്ടാണ് വരുന്നത്. അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പണി പാടും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ആ AS പോർട്ടിൽ നിന്നുള്ള കണക്ഷനും ബ്ലൂടൂത്ത് മോഡ്യൂളിൽ നിന്നുള്ള കണക്ഷനും തമ്മിൽ ഷോർട്ട് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ സെലക്ടർ സ്വിച്ചുമായിട്ട് സോൾഡർ ചെയ്യാവുന്നതാണ്. സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്യുക. അരമ്പിച്ചൊന്നും സോൾഡർ ചെയ്യല്ലേ, നമ്മൾ നല്ല രീതിയിൽ തന്നെ കട്ടിക്ക് തന്നെ സോൾഡർ ചെയ്ത് സെറ്റാക്കി കൊടുക്കുക. ഗൈസ്, ഇതിൻ്റെ സ്പീക്കർ വയറും പോയി കിടക്കുകയാണ്. നമുക്ക് അതും ഒന്ന് ശരിയാക്കി നോക്കാം. പിന്നീട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ നിന്ന് ഒരു സ്പീക്കർ വയറേ വരുന്നുള്ളൂ. അപ്പോൾ സാധാരണ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയറിന് 2 സ്പീക്കർ ലൈനാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ ഒരെണ്ണേ വന്നിരുന്നുള്ളൂ. നമുക്കത് ആ ബോർഡൊന്ന് അഴിച്ച് നോക്കിയേക്കാം. ഈ ആംപ്ലിഫയറിന് യൂസ് ചെയ്തിരിക്കുന്നത് 4440 എന്നുള്ള IC ആണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിലായിട്ട് ഒരു സ്പീക്കർ വയർ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. മറ്റേ IC എന്നുള്ള സ്പീക്കർ വയർ ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിനു മുമ്പ് ആരോ റിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു IC എന്തുകൊണ്ടാണ് ഒരു ICന്ന് ഔട്ട്പുട്ട് കൊടുക്കാത്തതെന്നുള്ള കാരണം നമുക്കറിയത്തില്ല. ഇവിടെ ഇപ്പോൾ ഒരു ICന്ന് തന്നെ ലോഡെടുത്ത് ഷോർട്ട് ചെയ്താണ് 2 സൈഡ് സ്പീക്കറിനായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തതെന്ന് നമുക്കറിയില്ല. ഒന്നുകിൽ IC കംപ്ലൈൻ്റ് ആയപ്പോൾ IC കിട്ടാത്തതുകൊണ്ടായിരിക്കാം. നമുക്കെന്തായാലും ICയുടെ ഔട്ട്പുട്ടിലേക്ക് ഒരു സ്പീക്കർ കണക്ട് ചെയ്ത് നോക്കാം.
രണ്ട് ഐസിൽ നമ്മളിതുപോലെ ഇൻപുട്ട് സൈഡിൽ ടച്ച് ചെയ്യുമ്പം ഇതുപോലെ ഹമ്മിങ് നോയ്സ് കേൾക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഒരു ഐസിൽ നിന്ന് നമുക്ക് കേൾക്കുന്നുള്ളൂ. അപ്പോൾ അതിനർത്ഥം ഇവിടെ ഐ സി കംപ്ലൈൻ്റ് ആയാണ്. നമുക്കപ്പോൾ ഈ ഐ സി ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം. ഐ സി പോയതിനു ശേഷം അവിടെ മണ്ണെണ്ണയോ ഡീസലോ എന്തെങ്കിലും ഉപയോഗിച്ച് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞങ്ങളിവിടെ മാർക്കറ്റിൽ നിന്ന് പുതിയ ഐ സി വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം മസ്റ്റായിട്ട് ഹീറ്റിംഗ് പേസ്റ്റ് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഐ സി ഓവർ ഹീറ്റായി ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. നമ്മളിവിടെ ഹീറ്റിംഗ് പേസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഐ സി ഹീറ്റ്സിങ്ങുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ആകുകയും ടെമ്പറേച്ചർ നല്ല രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യുകയും അങ്ങനെ ഐ സിക്ക് ഡാമേജ് വരാതെ ദീർഘകാലം നിൽക്കുകയും ചെയ്യും. പിന്നീട് ഐ സി സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഹീറ്റ് സിങ് ഫിറ്റ് ചെയ്യുക. കാരണം സോൾഡർ ചെയ്യുന്ന സമയത്ത് ഐ സി നല്ല രീതിയിൽ ചൂടാവും. അപ്പം നമ്മുടെ ഐ സി കംപ്ലൈൻ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഹീറ്റ് സിങ് വെച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം ഐ സിയുടെ ലീഡുകളെല്ലാം നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു ബോണസായിട്ട് ഒഴിവാക്കുന്നുണ്ട്. ഇതിൻ്റെ USB മോഡിൻ്റെ അവിടെയുള്ള സ്വിച്ചുകളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കവിടെ വേറെ സ്വിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു പഴയ റിമോട്ടിൻ്റെ ചെറിയ സ്വിച്ചാണ് എടുക്കുന്നത്. അതിൽ 3 ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഫിറ്റ് ചെയ്ത് ഒട്ടിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആ പഴയ കമ്പനി ഫിനിഷിംഗ് കിട്ടിയാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. Everybody knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my heart's faking now. Yeah, she hates me now. I made mistakes, but now I don't ever wanna be alone. I don't really ever feel at home. On my own, in the zone. That's the only way I know. Feeling low, about to blow back up. Here I'll never let the doubt creep in. Gotta pop a couple more aspirin. I don't think I'll ever let you in. Easier to break it off best friends. I don't really understand myself. I don't really understand need help. I don't wanna be left on the shelf. Couldn't even hear me if I yelled. It's so cold outside. I'm alone, I'm alright. It's so cold outside. I'm alone, I'm alright. It's so cold outside. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഞാൻ അരവിന്ദ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സൈനിങ് ഔട്ട്. സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ആംപ്ലിഫയറിൻ്റെ റിപ്പയറിംഗ് ആണ്. നമ്മുടെ സബ്സ്ക്രൈബറും സുഹൃത്തുമായ വിശാഖയുടെ ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയേക്കാം.